ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതിനു മുമ്പ് ചെയ്തിട്ടുള്ള ലവ് ബേഡ്സിൻ്റെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അല്ലാണ്ട് വാട്സപ്പിലൂടെയും പിന്നെ ഫോൺ വിളിച്ചുമൊക്കെ ഒരുപാട് ആളുകൾ ഒത്തിരി ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കുറച്ച് ഡൗട്ടുകളുടെ ആൻസേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. എല്ലാ ഡൗട്ട്സിൻ്റെയും ആൻസേഴ്സ് ഇപ്പോൾ ഈ ഒരൊറ്റ വീഡിയോയിൽ എന്തായാലും ഷെയർ ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഡൗട്ടുള്ള ഒരു 5 ക്വസ്റ്റ്യനാണ് ഇന്നിപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നത് ലവ് ബേഡ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഡൗട്ടുകളാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാം. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും. ബിഗിനേഴ്സിനും അതല്ലാണ്ട് ഇപ്പോൾ ബേഡ്സിനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ്ഫുള്ളാവുന്ന കുറച്ച് ഇൻഫർമേഷൻസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ടും കാണാം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഇതുപോലെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുന്ന ഡൗട്ടുകളുടെ ആൻസേഴ്സൊക്കെ ക്ലാരിഫൈ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ഒരു പാർട്ടായിട്ട് ചെയ്യണമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഡൗട്ട്സൊക്കെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതും അതുപോലെ വാല്യബിൾ ആയിട്ടുള്ളതായിട്ടുള്ള കമൻസൊക്കെ സെലക്ട് ചെയ്തിട്ട് ഞാനത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ചെറിയ കേജിൽ ലവ് ബേഡ്സ് ബ്രീഡ് ആകുമോ, മിനിമം ഒരു പെയറിന് ബ്രീഡാകാൻ ഇത്ര സൈസുള്ള ഒരു കേജ് വേണമെന്നൊക്കെ. അതുപോലെ പല ആളുകളും എനിക്ക് വാട്സപ്പിൽ മറ്റായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കലുണ്ട്, എൻ്റെ ലവ് ബേഡ്സ് ബ്രീഡാകുന്നില്ല, മെയിലും ഫീമെയിലും കൺഫേം ആയിട്ടുള്ള പെയർ തന്നെയാണ്, വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 7-8 മാസം കഴിഞ്ഞു, ഇത്രയും കാലമായിട്ട് ബ്രീഡായിട്ടില്ല, ഇങ്ങനെ ചില ആൾക്കാർ പറയലുണ്ട്. അതുപോലെ തന്നെ ചിലർ പറയലുണ്ട്, വാങ്ങിക്കുന്ന ടൈമിൽ എഗ്ഗ് ചെയ്തുകൊണ്ടിരുന്ന ബേഡായിരുന്നു, ഞാൻ വാങ്ങിച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് ബ്രീഡ് ആകുന്നേ ഇല്ല, ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലത്തിനടുത്ത് കഴിഞ്ഞു, ഇത്ര കാലമായിട്ടും ബേഡ് ബ്രീഡ് ആകുന്നില്ല, മെയിലും ഫീമെയിലും രണ്ടും കൺഫേം ആയിട്ടുള്ള പെയർ തന്നെയാണ്, ഇതിന് മുന്നേ വളർത്തിയവരുടെ അടുത്ത് നിന്നും മുട്ട ഇട്ടുകൊണ്ടിരുന്ന ബേഡാണ്. ഇങ്ങനെ പറഞ്ഞിട്ടും കുറേ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്. ഒന്നാമത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ ഇവരോടൊക്കെ ഇവരുടെ കേജിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ ചോദിച്ചാൽ ഇവരയച്ചു തരുന്ന കേജ് എങ്ങനത്തേതായിരിക്കും എന്ന് വെച്ചാൽ ചെറിയ കേജുകളായിരിക്കും. അതായത് നമ്മളിപ്പോൾ ഷോപ്പുകളിൽ നിന്നൊക്കെ വിൽക്കുന്ന 10-350 രൂപ വില വരുന്ന ഒരടിയിലൊക്കെ ചെറിയ കേജുകളുണ്ടല്ലോ, ഫാൻസി ടൈപ്പിൽ വരുന്ന കേജുകൾ, അങ്ങനത്തെ ചെറിയ കേജുകളിലായിട്ടാണ് ഒരു കുടുക്കയും വെച്ച് കൊടുത്ത് ഒരു പെയറിന് ഇടുന്നത്. അങ്ങനത്തെ കേജിൽ ബേഡ്സിന് നല്ലോണം ഒന്ന് പറക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഫാറ്റിൻ്റെ പ്രശ്നം വരും. ലവ് ബേഡ്സ് നല്ലോണം ഫുഡ് കഴിക്കുകയും ചെയ്യും, അതിനനുസരിച്ച് ഇവർ നല്ലോണം ആക്റ്റീവ് ആയിട്ടിരിക്കുകയും ചെയ്യും. വലിയ കേജൊക്കെ ആണെങ്കിൽ ഇവർ നല്ലോണം ഫുഡൊക്കെ കഴിച്ച് നല്ല ആക്റ്റീവായി പാറി നടക്കും. അങ്ങനെ ആകുമ്പോൾ ഇവർക്ക് ഫാറ്റിൻ്റെ പ്രോബ്ലം ഒന്നും വരുന്നില്ല. അതേ സ്ഥാനത്ത് ഇപ്പോൾ ഇങ്ങനെയുള്ള ഫാൻസി കേജൊക്കെ പോലുള്ള ചെറിയ കേജുകളൊക്കെ ആണെങ്കിൽ നല്ലോണം ഇവർ നല്ലോണം ഫുഡൊക്കെ കഴിക്കും, പക്ഷെ അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യില്ല, മടി പിടിച്ചിരിക്കും. അങ്ങനെ മടി പിടിച്ചിരുന്നാൽ ഇവരിൽ ഫാറ്റിൻ്റെ പ്രോബ്ലം വരും. അങ്ങനെ ഫാറ്റിൻ്റെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പിന്നെ എഗ്ഗ് ചെയ്യാനുള്ള ഒരിത് ഉണ്ടാവില്ല. അതുപോലെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് പെയറാകാനുള്ള ടെൻഡൻസി കുറയും, ഇവർക്ക് പിന്നെ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടും, പലതരത്തിലുള്ള ഇൻഫെക്ഷൻസൊക്കെ പെട്ടെന്ന് ബാധിക്കും ബേഡ്സിനെ ചെറിയ കേജിലിട്ട് വളർത്തുമ്പോൾ. അപ്പം മാക്സിമം ലവ് ബേഡ്സിനെ വളർത്തുമ്പോൾ അത്യാവശ്യം വലിയൊരു കേജിൽ തന്നെ ഇടുക. ലവ് ബേഡ്സിനെ വളർത്തുമ്പോൾ ഒരു പെയറിന് ബ്രീഡിങ്ങിന് 2-2-2 എന്ന ലെവലിലുള്ള ഒരു കേജെങ്കിലും മിനിമം വേണം. 2 വീതിയും 2 ഉയരവും 2 ഉള്ളളവുള്ള ഒരു കേജെങ്കിലും വേണം. ഈ ഒരു രീതിയിലാകുമ്പോൾ ബ്രീഡിങ് ഏറെക്കുറെ റെഡിയാകും. അതുപോലെ മിനിമം 3 പെയറൊക്കെ ചെയ്യുന്നവർ എന്നോട് ചോദിക്കാറുണ്ട് എത്ര വലിപ്പമുള്ള കേജ് വേണമെന്ന്. ഇപ്പം നമ്മൾ 3 പെയറൊക്കെ ചെയ്യുമ്പോൾ ഒരു വലിയ കൂട് തന്നെ അടിച്ചിട്ട് ചെയ്യുന്നതാകും നന്നാവുക. അതാകുമ്പോൾ ഇനി എത്ര ബേഡ്സ് ബ്രീഡായി മക്കൾ ഇറങ്ങിക്കഴിഞ്ഞാലും കൂടിൻ്റെ വലിപ്പം കുറയില്ലല്ലോ, എത്ര ബേഡ്സിനെ വേണമെങ്കിൽ നമുക്ക് ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ കേജ് ഉണ്ടാക്കുന്ന ടൈമിൽ അത്യാവശ്യം വലിയൊരു കേജ് തന്നെ ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ബിഗിനേഴ്സ് ഒരു കൂടുണ്ടാക്കുകയാണെങ്കിൽ, ഫസ്റ്റ് ടൈമായിട്ടൊരു കൂടുണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് 2-3 ജോഡി ബേഡ്സിനെ വാങ്ങിയിടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും ചുരുങ്ങിയതൊരു 3 ഹൈറ്റും 3 വീതിയും 2.5 ഉള്ളളവുമുള്ള ഒരു കൂടുണ്ടാക്കുക. ഇങ്ങനെ ആകുമ്പോൾ അവർക്ക് ലവ് ബേഡ്സിന് ബ്രീഡിങ്ങിന് പറ്റിയൊരു കേജാണിത്. അതിന് മുകളിലേക്ക് സൈസ് കൂട്ടല്ലാണ്ട് താഴേക്ക് കുറയ്ക്കാൻ ശ്രമിക്കരുത്. പിന്നെ മറ്റൊരു കാര്യം, ചില ആൾക്കാർക്ക് വലിയ കേജൊക്കെ ആയിരിക്കും എന്നിട്ടും ബ്രീഡാകുന്നില്ല എന്ന പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ, അവരുടെ കേജൊക്കെ വലുതാണെങ്കിലും അവർ ചിലപ്പോൾ 1-2 പെയറിനെ മാത്രമായിരിക്കും വളർത്തുന്നുണ്ടാവുക. നമ്മളിതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്,
മിനിമം ഒരു മൂന്ന് പേരിനെങ്കിലും ഇടുക. അത്യാവശ്യം വലിയ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കേജ് ആണെങ്കിൽ മിനിമം ഒരു മൂന്ന് പേരിനെങ്കിലും ഇടണമെന്ന്. അങ്ങനെ ആകുമ്പോൾ അവർക്ക് വേണ്ട പേരിനെ അവർ തന്നെ സെലക്ട് ചെയ്ത് അവർ തന്നെ പേരായി ബ്രീഡ് ആയിക്കോളും. അല്ലാതെ നമ്മളിപ്പോൾ ഒരു മെയിലിനെയും ഫീമെയിലിനെയും ഒരു കേജിലിട്ടിട്ട് നമ്മളതിനെ ഫോഴ്സ് ചെയ്ത് കുറേ കാലം ബ്രീഡ് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ അവർ പേരായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഒരു കേജിൽ മിനിമം ഒരു മൂന്നോ നാലോ പേരിനെ ഇടുക. അങ്ങനെയാകുമ്പോൾ അവർ തന്നെ അവർക്ക് വേണ്ട പേരിനെ സെലക്ട് ചെയ്തിട്ട് പെട്ടെന്ന് ബ്രീഡ് ആയിക്കോളും. ഇനി കലം വെച്ച് കൊടുക്കുമ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മളിപ്പോൾ ഒരു പേരിനെയാണ് ഇടുന്നതെന്ന് വിചാരിക്കാം. ആ ഒരു പേരിന് മിനിമം രണ്ട് കലം എന്നുള്ള രീതിക്ക് വെച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കാം. നമ്മളിപ്പം ഒരു പേരിനെയല്ലേ വളർത്തുന്നത്, അതിന് ഒരു കലം പോരെന്ന് വിചാരിച്ചിട്ട് ഒരു കലം മാത്രമാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആ ഒരു കലം ആ ബേർഡിനെ അല്ലെങ്കിൽ ആ പേരിന് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അങ്ങനെ ആ പേരിന് ആ കല ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ എഗ്ഗ് ചെയ്യുകയില്ല, പിന്നെ ആ കലത്തിൽ കയറി നോക്കുക പോലും ചെയ്യില്ല. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് നമ്മളിപ്പോൾ എത്ര പേരിനെയാണോ വളർത്തുന്നത് അതിൻ്റെ ഇരട്ടി കലയെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണമെന്ന്. ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ബേർഡ് എഗ്ഗ് ചെയ്യുന്നില്ല, അത് എന്തുകൊണ്ടാണെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ കലം വെച്ച് കൊടുക്കുന്ന കാര്യമൊന്നും അധികം ആരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തൊരു ഡൗട്ടാണ്, ബേർഡ്സ് എഗ്ഗ് ഇടുന്നുണ്ട് പക്ഷേ ബേബീസ് ഉണ്ടാകുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ബേർഡ്സ് ഒന്ന് ഫീമെയിലും മറ്റേത് മെയിലും ആണെന്ന് ഉറപ്പ് വരുത്തുക. മെയിലും ഫീമെയിലും കൺഫേം ആയിട്ടും ഇങ്ങനെ തന്നെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ എഗ്ഗ് ഹാച്ച് ആവുന്നില്ലെങ്കിൽ ബേർഡ്സിനെ ഒന്ന് ഡീവേം ചെയ്യാം. അതുപോലെ കൊടുക്കുന്ന ഫുഡുകളിൽ ഒന്ന് ചേഞ്ച് വരുത്തും. നമ്മൾ സാധാരണയായിട്ട് കൊടുക്കുന്ന ഫുഡുകളൊന്ന് മാറ്റിയിട്ട് സ്പെഷ്യലായിട്ടുള്ള ഫുഡുകളൊക്കെ കൊടുക്കുക. നമ്മുടെ വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ബേർഡ്സിന് പലതരത്തിലുള്ള ഫുഡുകൾ കൊടുക്കാമെന്നും ഏതൊക്കെ ഫുഡുകളാണ് കൊടുക്കേണ്ടതെന്നൊക്കെ. അങ്ങനെ ഫുഡിൽ ചേഞ്ച് വരുത്തിയിട്ട് സാധാരണ കൊടുക്കുന്ന തിനയിൽ നിന്നൊക്കെ മാറിയിട്ട് സീഡ് മിക്സും കാര്യങ്ങളും മറ്റൊക്കെ കൊടുക്കുക. പിന്നെ കാൽസ്യം സപ്ലിമെൻ്റ് നിർബന്ധമായിട്ടും കൊടുക്കുക. കടൽനാക്ക് എപ്പോഴും കൂട്ടിലുണ്ടായിരിക്കണം. അല്ലെങ്കിൽ കാൽസ്യം ബ്ലോക്ക് കിട്ടുകയാണെങ്കിൽ അത് കൊടുക്കുക. അതല്ലാതെ തന്നെ ബേർഡ്സിന് മൾട്ടി വിറ്റാമിൻസും മറ്റൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. സിങ്കോവിറ്റൊക്കെ അതുപോലൊക്കെയുള്ള മെഡിസിനുകളൊക്കെ ഉണ്ട്, അത് വാങ്ങിയിട്ട് ബേർഡ്സിന് കൊടുക്കുക. ഇങ്ങനെ ഇതുപോലെ മെഡിസിൻസൊക്കെ കൊടുത്ത് അതിൻ്റെ കാൽസ്യം സപ്ലിമെൻറ്റും വിറ്റാമിൻസൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ബേർഡ്സ് എഗ്ഗ് ചെയ്യുന്നുണ്ടോ ഹാച്ച് ആവുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. പിന്നൊരു ഡൗട്ടാണ് ലവ് ബേർഡ്സ് അതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ കൊത്തിക്കൊല്ലുമെന്ന്. ഒരിക്കലും ലവ് ബേർഡ്സ് അതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ കൊത്തിക്കൊല്ലാറില്ല. പക്ഷേ ചില കേസിൽ അങ്ങനെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ബേർഡ്സിന് ഫുഡ് കുറവ് വരുമ്പോഴോ അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവ് വരുമ്പോഴൊക്കെ പേരൻ്റ് ബേർഡ് കുഞ്ഞുങ്ങളെ കൊത്താറുണ്ട്. അതല്ലെങ്കിൽ പേരൻ്റ് ബേർഡ് പേടിച്ചു പോകുമ്പോൾ, അതായത് ഇപ്പം പൂച്ചയോ നായയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവരെ പേടിപ്പിക്കുമ്പോൾ ഇവർക്ക് ടെൻഷൻ ആകുന്ന ടൈമിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലെ അതിനെ വെച്ച സ്ഥലം നല്ല സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് കേജ് വെക്കുക. ബേർഡ്സിന് നല്ല പ്രൈവസി കൊടുക്കുക. അപ്പോൾ ബേർഡ്സിനെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അവർക്ക് പ്രൈവസിയും കംഫർട്ടബിളും ഒക്കെ തോന്നുന്ന ഒരു സ്ഥലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ലവ് ബേർഡ്സ് അതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ കൊത്തിക്കൊല്ലൂല. പിന്നൊരാൾ ചോദിച്ചിട്ടുള്ള ചോദ്യം, 10 കിളികൾക്ക് എത്ര വലിപ്പമുള്ള കൂട് വേണമെന്നാണ്. 10 കിളികൾ എന്ന് പറഞ്ഞാൽ 5 പേര്, 5 മെയിലും 5 ഫീമെയിലും. ഇങ്ങനെ ഇടുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കേജിൽ ഇടുന്നതാണ് നല്ലത്. കേജ് ഉണ്ടാക്കുന്ന ടൈമിൽ ചുരുങ്ങിയത് ഒരു 4 അടി ഉയരവും 4 അടി വീതിയും ഒരു 2 അടി 2.5 അടി ഉള്ളളവുള്ളൊരു കേജ് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിൽ ബേർഡ്സിന് നല്ല സ്പേസ് കിട്ടുമല്ലോ പാറി നടക്കാനൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കേജ് ഉണ്ടാക്കുക. ഇങ്ങനെ 5 പേരിനെ ഇടുകയാണെങ്കിൽ മിനിമം ഒരു 8ഓ 10ഓ കൊടുക്കുകൾ തൂക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും എത്ര പേരിനെയാണോ ഇടുന്നത് അതിൻ്റെ ഇരട്ടി കൊടുക്കുകൾ കേജിൽ തൂക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ കൊടുക്കേണ്ട എണ്ണം കുറയുകയാണെങ്കിൽ ബേർഡ്സ് തമ്മിൽ ഫൈറ്റ് ഉണ്ടാവാനും പിന്നെ മുട്ടയെടുത്ത് പുറത്ത് കളയാനും കുടുക്കേന്ന് പുറത്ത് കളയാനും പിന്നെ ചിക്സിനെടുത്ത് പുറത്ത് കളയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കുടുക്ക വെക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം എത്ര പേരാണോ ഉള്ളത് അതിൻ്റെ ഇരട്ടി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ കുടുക്ക വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കാം. അടുത്തൊരു ഡൗട്ട് ബേർഡ്സുകളുടെ മെഡിസിനുകളെ കുറിച്ചിട്ടാണ്. ഓരോരുത്തർ വിളിച്ച് ചോദിക്കലുണ്ട് ബേർഡ്സിന് എന്തൊക്കെ മെഡിസിൻ കൊടുക്കണം, അസുഖങ്ങൾ വരാതിരിക്കാൻ കൊടുക്കുന്ന മെഡിസിൻസ് ഏതൊക്കെയാണ്, അങ്ങനെയൊക്കെ വിളിച്ച് ചോദിക്കലുണ്ട്.
ഇപ്പം ബേഡ്സിന് അസുഖങ്ങൾ വരാതിരിക്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിൻസ് ഒന്നും ഇല്ല. നിലവിന് അങ്ങനത്തെ മെഡിസിൻസ് ഒന്നും ഇപ്പം ഇല്ല കേട്ടോ. അസുഖങ്ങൾ വരാണ്ട് നമ്മൾ കെയർ ചെയ്യാണ് വേണ്ടത്. അതായത് കേജും ചുറ്റുപാടും ഒക്കെ എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കുക. പിന്നെ ബേഡ്സിന് കൊടുക്കുന്ന ഫുഡും വെള്ളമൊക്കെ നല്ല വൃത്തിയിൽ കൊടുക്കുക. അതുപോലെ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം ഡെയിലി മാറ്റി കൊടുക്കാനൊക്കെ ശ്രദ്ധിക്കാം. പിന്നെ കാഷ്ടമൊക്കെ ഫുഡിൻ്റെയും പാത്രത്തിൻ്റെയും പിന്നെ നെറ്റിൻ്റെയൊക്കെ മുകളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് ഒഴിവാക്കുക. ഇങ്ങനെയൊക്കെ കേജും ചുറ്റുപാടുമൊക്കെ എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കുക. അതുപോലെ ബേഡ്സിനെ ഡെയിലി വാച്ച് ചെയ്യാം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ കെയർ ചെയ്യാണ് വേണ്ടത്. അസുഖങ്ങൾ വരാണ്ടിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ അസുഖങ്ങൾ വരാതിരിക്കാനുള്ള മെഡിസിൻസ് കൊടുക്കാനല്ല. പിന്നെ വിറ്റാമിൻസ് അതുപോലുള്ള മൾട്ടി വിറ്റാമിൻസും കാൽസ്യം സപ്ലിമെൻസും ഒക്കെ ഉണ്ട് അവർക്ക് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ വീഡിയോകളിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. ഇതല്ലാണ്ട് വേറെ പ്രത്യേക മെഡിസിനുകളൊന്നുമില്ല. ഓരോ കടയിൽ നിന്ന് കിട്ടുന്ന രോഗം വരാതിരിക്കാനുള്ള മെഡിസിനുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ രോഗത്തിനുള്ള മെഡിസിൻസൊക്കെ രോഗമില്ലാത്തൊരു ബേഡ്സിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരസുഖം വന്നു കഴിഞ്ഞിട്ട് പിന്നീട് ഈ മെഡിസിൻസൊക്കെ ബേഡ്സിന് കൊടുക്കുമ്പം അത് ബേഡ്സിനെ എഫക്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് കഴിയുന്നതും ആവശ്യമില്ലാതെ വെറുതെ മെഡിസിൻസ് കൊടുക്കാത്തതാണ് നല്ലത്. നിങ്ങൾക്ക് നിങ്ങളുടെ ബേഡ്സിന് എത്രത്തോളം മെഡിസിൻസ് ഒന്നും കൊടുക്കാതെ കെയർ ചെയ്യാൻ കഴിയുന്നോ അത്രത്തോളം നല്ലതായിരിക്കും. പിന്നെ അസുഖം വരാതിരിക്കാൻ നാച്ചുറലായിട്ട് തുളസി, പനിക്കൂർക്ക തുടങ്ങിയ ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം മഴക്കാലമാണല്ലോ, മഴക്കാലത്ത് ഇതൊക്കെ കൊടുക്കുന്നത് കുറയ്ക്കുന്നതാണ് നല്ലത്. ഇപ്പം ഈ ഇലകളൊക്കെ അധികമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബേഡ്സിന് ലൂസ് മോഷനും മറ്റും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം മഴക്കാലത്ത് ഇലവർഗ്ഗങ്ങൾ കൊടുക്കുന്നത് മാക്സിമം കുറയ്ക്കുക. അതുപോലെ കുടിക്കുന്ന വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മഞ്ഞൾപ്പൊടി അവരുടെ ബോഡിയിൽ ഇമ്മ്യൂണിറ്റി കൂടാൻ ഹെൽപ്പ് ചെയ്യും. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടി ഒന്നും കൊടുക്കരുത് കേട്ടോ. നമ്മൾ നാടൻ മഞ്ഞൾപ്പൊടി ഉണ്ടാവില്ലേ വീട്ടിലൊക്കെ പൊടിച്ച, അങ്ങനത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ഡൗട്ടുകളുടെ ആൻസേഴ്സ് ഇതുപോലെ നമുക്ക് പാർട്ടാക്കിയിട്ട് വീഡിയോ ആക്കി ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിൻ്റെ അകത്ത് നിന്ന് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ വീഡിയോ ആക്കി ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാതെ ഓരോ ഡൗട്ട് ചോദിക്കുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത് അവർ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ അവർക്കുള്ള ഡൗട്ടുകളൊക്കെ ഒരു 90% അതിൽ നിന്ന് തന്നെ ക്ലിയർ ആവുന്നതാണ്. ബാക്കി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. പിന്നെ ബേഡ്സിനെ വളർത്തുന്ന റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും പിന്നെ കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവല്ലോ, അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ ഫീഡ്ബാക്കും സജഷൻസും ഡൗട്ടുകളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാലേ എനിക്കും വീഡിയോസിൽ ചേഞ്ചസൊക്കെ വരുത്താൻ കഴിയുള്ളൂ. അപ്പോൾ അതെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.